ഹായ്, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റം അല്ലെങ്കിൽ ഒരു കേക്ക് ടോപ്പർ ഐറ്റമാണ് ഫ്രഞ്ച് മെറിങ് എന്ന് പറയുന്നത്. മാക്രോണൊക്കെ പോലെ തന്നെ അത്ര എക്സ്പെൻസീവും അല്ല. അപ്പം അങ്ങനെ ഒരു ഫ്രഞ്ച് മെറിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 2 മുട്ട വെള്ള, 1 നുള്ളു ഉപ്പ്, 1/2 കപ്പ് പഞ്ചസാര, 1/4 ടീസ്പൂൺ വിനീഗർ അല്ലെങ്കിൽ ക്രീം ഓഫ് ടാർട്ടാർ, 1/2 ടീസ്പൂൺ വാനില എസെൻസ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പം ഫസ്റ്റ് ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനിടുക. ഒരു 100 ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനിടുക. അതിനുശേഷം ഒരു ക്ലീൻ ആൻഡ് ഡ്രൈ ബൗൾ, ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല, അടുത്തൊരു ബൗളിലേക്ക് മുട്ടവെള്ളയും 1 നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക ഹൈ സ്പീഡിൽ. അങ്ങനെ 1 മിനിറ്റ് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് ഒരു 2 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് വിനിഗറും വാനില എസൻസും കൂടെ ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നിങ്ങൾ നോക്കിക്കോണം, ഒരു സ്റ്റിഫ് പീക്ക് കിട്ടുന്നവരെ, ഒരു മാഷ്മെല്ലോയി കൺസിസ്റ്റൻസി കിട്ടുന്നവരെയാണ് നമ്മൾ ബീറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ ബൗൾ ഇങ്ങനെ തിരിച്ചു പിടിച്ചാലും ഇത് താഴെ പോരുത്, അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ കളർ ചേർക്കേണ്ടവർക്ക് ലാസ്റ്റിൽ ടൂത്ത് പിക്കിൽ ഒരു ഡ്രോപ്പ് കളർ ചേർത്ത് മിക്സ് ചെയ്യാം. അതിക്കുള്ള ചേർക്കരുത്, കാരണം അതിൻ്റെ കൺസിസ്റ്റൻസിയിൽ മാറ്റം വരും. അതിനുശേഷം ഇഷ്ടമുള്ള നോസിലിട്ടിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യുക. ഞാൻ സ്റ്റാർ നോസിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പൈപ്പിംഗ് ബാഗിൽ നിന്ന് ബട്ടർ പേപ്പറിൻ്റെ 4 അറ്റത്തും കുറേശ്ശെ ഒന്ന് പൈപ്പ് ചെയ്ത് ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് പൈപ്പ് ചെയ്യുക. ഞാനൊരു കിസസിൻ്റെ ഷേപ്പാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരു 1/4 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ പൈപ്പ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് റെസ്റ്റിംഗ് പീരീഡ് ഒന്നുമില്ല, നേരെ ഓവനിലേക്ക് തന്നെ മാറ്റുക. 1 മണിക്കൂർ ഓവനിൽ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യണം. ഓവൻ്റെ നടുക്കത്തെ റാക്കിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. അപ്പോൾ ഓവൻ്റെ ബ്രാൻഡ് അനുസരിച്ച് ടെമ്പറേച്ചർ വേരി ചെയ്യും. ഞാൻ 100 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ 1 മണിക്കൂർ ബേക്ക് ചെയ്തതിന് ശേഷം ഉടനെ ഇത് പുറത്തെടുക്കരുത്. ഓവൻ ഓഫായി വീണ്ടും 1.5 മണിക്കൂർ ഓവനിൽ തന്നെ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കണം. ആരും അതിൻ്റെ ഇടയ്ക്ക് ഓവൻ തുറക്കരുത്. ഇതിൻ്റെ ഇടയ്ക്ക് 1-2 മിസ്സിങ് ആണെന്നില്ല, അതെൻ്റെ നാത്തൂനും മകനും കൂടെ ഇടയ്ക്ക് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ക്രിസ്പി ചൂയി ഫ്രഞ്ച് മെറിങ് റെഡി. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.